യു ആർ യുവർ ഗോഡ്. യു ആർ യുവർ ഗോഡ്. സാക്ഷാൽ ദൈവം ഉപ്പ് പോലെയത്രേ. മതങ്ങൾ ഉപ്പുള്ള വിഭവങ്ങൾ പോലെയുമത്രേ. മനുഷ്യരിൽ നിന്നൊഴിഞ്ഞുമാറി കഴിഞ്ഞിരുന്ന ഭൂമിയിലെ പ്രഥമ പ്രത്യക്ഷ ദൈവാനുഗ്രഹി ജാതി മതഭേദമെന്നേ മാത്രമല്ല, ഭക്തനിരീശ്വര ഭേദമെന്നേയടക്കം മനുഷ്യരേവർക്കും വിശ്വരക്ഷകനാകാൻ ഒരുങ്ങുന്നു. നിന്നാൽ നിന്റെ ദൈവമാകാനിനി എളുപ്പം. സൂര്യനും ചന്ദ്രനും ഓരോന്ന് വീതം മാത്രമാണെന്നതുപോലെ തന്നെ സാക്ഷാൽ ദൈവവും ഒന്നേയൊന്നു മാത്രമത്രേ. സൂര്യനും ചന്ദ്രനും ഒന്നിലധികമുണ്ടായാൽ ഋതുഭേദങ്ങൾ പിഴച്ച് മനുഷ്യരടക്കം സകല ജീവജാലങ്ങളും നശിക്കും. ഇതുപോലെ സാക്ഷാൽ ദൈവം ഒന്നിലധികമുണ്ടായാൽ മനുജകുലവും നശിക്കും. സാക്ഷാൽ ദൈവം ഉപ്പ് പോലെയും മതങ്ങൾ ഉപ്പു ചേർത്ത വിഭവങ്ങൾ പോലെയുമത്രേ. കുറഞ്ഞ BP ശരിയാകാൻ ഉപ്പ് ചേർത്ത ഏത് അന്നപാനീയങ്ങൾ കഴിച്ചാലും മതിയാകും. നിന്റെ മതം മാത്രമാണ് നല്ലതെന്നും മറ്റു മതങ്ങളെല്ലാം മോശമാണെന്നും നീ സമർത്ഥിക്കുന്നത് ജന്മനാ നീ ഇഷ്ടപ്പെടുന്ന അവിയൽ മാത്രമാണ് കുറഞ്ഞ BP ശരിയാകാൻ നല്ലതെന്നും ഉപ്പു ചേർത്ത മറ്റ് അന്നപാനീയങ്ങളൊന്നും തന്നെ കുറഞ്ഞ BP ശരിയാകാൻ നല്ലതല്ലെന്നും നീ ശഠിക്കും പോലെ സത്യവിരുദ്ധവുമത്രേ. സാക്ഷാൽ ദൈവം സൃഷ്ടിച്ച മതമുണ്ടെങ്കിൽ ചികിത്സ ഇല്ലാത്തതും ചികിത്സ ഫലിക്കാത്തതുമായ എയ്ഡ്സ് പ്രസ്തുത മതസ്ഥരെ ബാധിക്കില്ല. ഭൂമിയിലെ സകല മതസ്ഥരെയും എയ്ഡ്സ് ബാധിച്ചിട്ടുള്ളതിനാൽ മതങ്ങളെല്ലാം മനുഷ്യർ സ്ഥാപിച്ചതാണെന്നും സാക്ഷാൽ ദൈവം സൃഷ്ടിച്ചതല്ലെന്നും തെളിയുന്നു. സാക്ഷാൽ ദൈവം കുടിയിരിക്കുന്ന ദേവാലയമുണ്ടെങ്കിൽ പ്രസ്തുത ദേവാലയത്തിലെ നിത്യാരാധനകളും ഭക്തപ്രവേശനവും ഒരിക്കലും യാതൊരു കാരണവശാലും ഭംഗപ്പെടില്ല, വിലക്കപ്പെടില്ല. ലോകവിപത്തായ കോവിഡ് മൂലം ഭൂമിയിലെ സകല ദേവാലയങ്ങളിലെയും നിത്യാരാധനകൾ 2020 നിലയ്ക്കുകയോ നാമമാത്രമാകുകയോ ചെയ്തതിന് പുറമെ ഭക്തർക്ക് പ്രവേശന വിലക്കും ഉണ്ടായതിൽ നിന്ന് തെളിയുന്നത് ഭൂമിയിലെ ഒറ്റ ദേവാലയത്തിലും സാക്ഷാൽ ദൈവം കുടിയിരിക്കുന്നില്ല എന്ന അനിഷേധ്യ സത്യമത്രേ. മറ്റ് സകല ജീവികളെയും സൃഷ്ടിച്ച ശേഷം സ്വന്തം രൂപത്തിലാണ് മനുഷ്യരെ സാക്ഷാൽ ദൈവം സൃഷ്ടിച്ചതെന്നത് മിക്ക മതവേദങ്ങളിലുമുണ്ട്. അതായത് സാക്ഷാൽ ദൈവം മനുഷ്യരിലല്ല, മനുഷ്യർ സാക്ഷാൽ ദൈവത്തിങ്കലത്രേ കുടിയിരിക്കുന്നത്. ഇതിനാൽ മനുഷ്യർ തമ്മിലടുക്കുമ്പോൾ സാക്ഷാൽ ദൈവം തെളിയുന്നു. ഇതിനാൽ തന്നെ മനുഷ്യർ തമ്മിലടിക്കുമ്പോൾ സാക്ഷാൽ ദൈവം മറയുന്നു. പിറക്കും മുമ്പും മരിച്ച ശേഷവും മനുഷ്യർക്ക് ജാതി മതഭേദങ്ങളില്ല. ഇതിനാൽ മനുഷ്യന് ജീവിതത്തിലുണ്ടാകുന്ന ജാതി മതഭേദങ്ങളിൽ സാക്ഷാൽ ദൈവത്തിന് പങ്കില്ലെന്നും തെളിയുന്നു. മനുഷ്യകുലത്തിന് ശാന്തിക്കും സാഹോദര്യത്തിനും ജീവിതോന്നതിക്കും ഉതകാത്ത ജാതി മതഭേദപരമായ അനാദരവും ശത്രുതയും പകയും നിസ്സഹകരണവും സാക്ഷാൽ ദൈവത്തിന് നിരക്കാത്തവയും വിശ്വമാനവികതയ്ക്കും മനുഷ്യ മുന്നേറ്റത്തിനും വിഘാതങ്ങളും വിനാശകരവുമത്രേ. ഇല്ലേ എന്ന് ആശങ്കപ്പെടുമ്പോഴെല്ലാം തന്നെ സാക്ഷാൽ ദൈവമഹിമ അനുഭവിക്കാൻ കഴിയും. ഉണ്ടോ എന്ന് ശങ്കിക്കുമ്പോഴെല്ലാം തന്നെ ദൈവമഹിമ അനുഭവിക്കാൻ കഴിയാതെയുമാകും. അതായത് അദൃശ്യമെങ്കിലും സാക്ഷാൽ ദൈവം അനുഭവങ്ങളാൽ ദൃശ്യവുമത്രേ. മാത്രമല്ല സാക്ഷാൽ ദൈവം അരൂപിയാണെങ്കിലും സാന്ത്വനങ്ങളാൽ സ്വരൂപിയുമത്രേ. X എന്ന സാങ്കല്പിക സംഖ്യ മുഖേന കണക്കിന്റെ ശരിയുത്തരം കണ്ടെത്തും പോലെ സങ്കല്പമാണെന്ന് യുക്തിവാദികൾ ശഠിക്കുന്ന ദൈവം യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിക്കുമ്പോൾ അനുഭവങ്ങളാലും സാന്ത്വനങ്ങളാലും സാക്ഷാൽ ദൈവം യാഥാർത്ഥ്യമാണെന്ന് തെളിഞ്ഞു കിട്ടും. അപ്പുക്കുട്ടനെ പിതാവ് അപ്പൂട്ടൻ എന്നും മാതാവ് അപ്പൂട്ടി എന്നും ചേച്ചി അപ്പൂസ് എന്നും അനിയൻ അപ്പേട്ടൻ എന്നും അയൽക്കാർ അപ്പു എന്നും കാമുകി അപ്പേ എന്നും വിളിക്കും പോലെ ക്രിസ്ത്യാനികൾ കർത്താവേ എന്നും മുസ്ലിങ്ങൾ അള്ളാ എന്നും
ഹിന്ദുക്കൾ ഈശ്വര എന്നും തുടങ്ങി വ്യത്യസ്ത മതക്കാർ വ്യത്യസ്ത പേരുകളാൽ വിളിക്കുന്നത് ഒരേ സാക്ഷാൽ ദൈവത്തെ തന്നെയത്രേ. ശ്രീബുദ്ധൻ ദൈവത്തെ നിരാകരിച്ചതും ദൈവം എന്ന സങ്കല്പത്തിനും വിശ്വാസത്തിനും മുതിരാതിരുന്നതും യുക്തിവാദിയായതിനാലല്ല. ഹിന്ദുകുല നെല്ലിപ്പടിയായ സനാതനധർമ്മം ദ്രവിപ്പിച്ച വേദജ്ഞരുടെ യജ്ഞഭ്രാന്ത് അധികാരത്താലും തടയാനാകാത്ത വിധം ആളിപ്പടർന്നത് തടയാനായി കൈക്കൊണ്ട ആത്മീയ പ്രസ്ഥാനത്തിൽ ദൈവസങ്കല്പമുണ്ടായാൽ അനന്തരം ബുദ്ധമത സംസ്ഥാപന നയത്തിന് വിരുദ്ധരായി ബുദ്ധമതസ്ഥർ മാറുമെന്ന് വിലയിരുത്തിയതിനാലാകാം. ഇതിനാൽ ബുദ്ധമത നെല്ലിപ്പടിയായ ധർമ്മം സാക്ഷാൽ ദൈവസങ്കല്പം തന്നെയത്രേ. ധർമ്മം എന്നാൽ സമത്വം എന്നാണ് വേദസാരം. ഇതിനാൽ അധർമ്മം എന്നാൽ അസമത്വം എന്നുമാണർത്ഥം. സമത്വ ദർശനം തന്നെയാണ് ദൈവദർശനം. അസമത്വം അലംഘനീയവും. സമത്വം നിയമമാക്കിയ സംയുക്ത റഷ്യ 3/4 നൂറ്റാണ്ടോടെ ഛിന്നഭിന്നമായതും 3/4 നൂറ്റാണ്ട് അസമത്വം ലംഘിച്ചതിൻ്റെ പരിണത ഫലമായി അവശിഷ്ട റഷ്യയിൽ വർദ്ധിച്ച ഭിക്ഷാടനവും വേശ്യാവൃത്തിയും മോഷണവും അക്രമവും മാത്രമല്ല, സമ്പന്ന രാജ്യങ്ങളിൽ 8 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള റഷ്യൻ ബാലവേശ്യകൾ വ്യാപിച്ചതുമിവിടെ വിലയിരുത്തിയാലും. ദിനാൽ ദൈവം കുടിയിരിക്കുന്നത് നിന്നിലെളിയ മനുഷ്യരിലാണെന്നിവിടെ തെളിയുന്നു. രാജാക്കളായും പ്രഭുക്കളായും ഉന്നതസ്ഥരായും ധനികരായും സാക്ഷാൽ ദൈവം ഇന്നോളം പ്രത്യക്ഷപ്പെടാത്തത് ഇതിനാലത്രേ. യാചകരായും ദുരിതപാപികളായും ജീർണ വസ്ത്രധാരിയായും തെരുവിൽ ഉറങ്ങുന്നവരായും നിന്ദിതരായും പീഡിതരായും മറ്റുമായി ജനസമൂഹം ഗവനിക്കാത്തവരുടെ രൂപത്തിൽ മാത്രം ഭൂമിയിൽ ഇന്നോളം സാക്ഷാൽ ദൈവം പ്രത്യക്ഷപ്പെട്ടത് ഇതിനാൽ തന്നെയത്രേ. നിനക്ക് കാലം തെളിയാത്തതും നിന്റെ കാലദോഷം തീരാത്തതും സദാ സുഖം മാത്രം നീ മോഹിച്ചിട്ടും സുഖത്തേക്കാൾ അധികം ദുഃഖിക്കേണ്ടി വരുന്നതും നിനക്ക് സാക്ഷാൽ ദൈവമഹത്വം തിരിച്ചറിയാൻ കഴിയാത്തതിനാലത്രേ. അഥവാ നിനക്ക് കാലം തെളിയാത്തതും നിന്റെ കാലദോഷം തീരാത്തതും ദൈവത്തെ നിനക്ക് വലിയ ഇഷ്ടമാണെങ്കിലും ദൈവത്തിന് നിന്നെ വലിയ ഇഷ്ടമല്ലെന്ന സത്യവും തത്വവും നീ തിരിച്ചറിയാത്തതിനാലും അത്രേ. സാക്ഷാൽ ദൈവത്തിന് നിന്നെ ഇഷ്ടമില്ലാത്തതിനാലല്ല, സാക്ഷാൽ ദൈവത്തിന് നിന്നെ വലിയ ഇഷ്ടമില്ലാത്തതിനാലത്രേ നിനക്ക് കാലം തെളിയാത്തതും നിന്റെ കാലദോഷമൊഴിയാത്തതും. സാക്ഷാൽ ദൈവത്തോട് നിനക്ക് വലിയ ഇഷ്ടം തോന്നുന്നത് പോലെ സാക്ഷാൽ ദൈവത്തിന് നിന്നോട് വലിയ ഇഷ്ടം തോന്നിയാൽ നിന്റെ കാലം തെളിയും, നിന്റെ കാലദോഷവും ഒഴിയും. ഇതിനായി പ്രത്യക്ഷ ദൈവാനുഗ്രഹത്തിന് നിനക്ക് കഴിഞ്ഞാൽ സാക്ഷാൽ ദൈവത്തിന് നിന്നോട് വലിയ ഇഷ്ടവും തോന്നും, നിന്റെ കാലവും തെളിയും, നിന്റെ കാലദോഷവും തീരും. മാത്രമല്ല, ഇതിനാൽ നിനക്ക് ജീവിച്ചിരിക്കെ സദാ സാക്ഷാൽ ദൈവ സാമീപ്യത്തിനും മരണശേഷം നിനക്ക് സാക്ഷാൽ ദൈവത്തിൽ ലയിക്കാനും കഴിയും. ഇതിന് നിനക്ക് നിന്നാൽ തന്നെ നിന്റെ ദൈവമായി മാറാൻ നീ തയ്യാറാകണം. മനുഷ്യരിൽ നിന്നൊഴിഞ്ഞു മാറിക്കഴിഞ്ഞിരുന്ന ഭൂമിയിലെ പ്രഥമവും ഏകവുമായ പ്രത്യക്ഷ ദൈവാനുഗ്രഹി ജാതി മതഭേദമെന്നേ മാത്രമല്ല ഭക്ത നിരീശ്വര ഭേദമെന്നേയും ഒരേ പ്രാണവായു ശ്വസിക്കുന്ന സകല മനുഷ്യരുടെയും സ്വന്തം രക്ഷകനാകാൻ ഒരുങ്ങുന്നു. നിനക്ക് നിന്നാൽ നിന്റെ ദൈവമായി മാറിക്കൊണ്ട് പ്രത്യക്ഷ ദൈവാനുഗ്രഹ മഹിമ തിരിച്ചറിയാനും പ്രത്യക്ഷ ദൈവപ്രീതിയിലൂടെ സാക്ഷാൽ ദൈവത്തിന് നിന്നോട് വലിയ ഇഷ്ടം തോന്നാനും അങ്ങനെ നിനക്ക് കാലം തെളിയാനും നിന്റെ കാലദോഷം തീരാനും 2024 ഏപ്രിൽ 18 വ്യാഴാഴ്ച വരെ കാത്തിരുന്നാലും